ആണവ കരാർ ചർച്ചകൾ പരാജയപ്പെട്ടതിനു ശേഷം ഈ കഴിഞ്ഞ ഫെബ്രുവരി 9-ാം തീയതി ഇറാൻ ഒരു മിസൈൽ പരീക്ഷണം നടത്തുകയുണ്ടായി. ഇസ്ലാമിക് റെവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഈ ഒരു ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം ഇസ്രായേലിനെ ഒന്ന് പിടിച്ചു കുലുക്കിയിരിക്കുകയാണ് എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതിനെ നിരവധി കാരണങ്ങളുണ്ട്. ഒരു മിസൈൽ പരീക്ഷണം കൊണ്ട് ഇസ്രായേലിനെ എങ്ങനെ വിറപ്പിക്കാൻ കഴിയും എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമായി ഒരുപക്ഷേ നിങ്ങൾക്ക് തോന്നാം. എന്നാൽ ഇറാൻ ഇപ്പോൾ പരീക്ഷണം നടത്തിയിരിക്കുന്ന ഈ മിസൈലിന്റെ ഡീറ്റെയിൽസ് പുറത്തു വന്നതോടുകൂടി ഇസ്രായേലിനെ കത്തിക്കാൻ തന്നെ പ്രാപ്തമാകുന്ന രീതിയിലുള്ള ഒരു മിസൈലാണ് ഇറാൻ വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഖൈബർ ഷേക്കൻ എന്ന് പേര് നൽകിയിരിക്കുന്ന ഈ ഒരു മിസൈലിന്റെ പേരിൽ തന്നെ മറ്റൊരു പ്രത്യേകതയുണ്ട്. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. വെൽക്കം ടു D3 മീഡിയ. ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 7-ാം നൂറ്റാണ്ടിൽ ബാറ്റിൽ ഓഫ് ഖൈബർ എന്നുള്ള പേരിൽ നിരവധി യുദ്ധങ്ങൾ നടക്കുകയുണ്ടായി. നിരവധി പിടിച്ചടക്കലുകൾ നടക്കുകയുണ്ടായി. ഇസ്ലാം മുന്നേറ്റം നടക്കുന്ന സമയത്ത് മുസ്ലിം വാരിയേഴ്സ് ഒരു ജൂത കോട്ട പിടിച്ചടക്കിയതിനെ കുറിച്ച് ഇതിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ഖൈബർ എന്ന് പറയുന്ന ആ ഒരു ബാറ്റിലിൽ ഒരു ജൂത കോട്ട തന്നെ ഈ ഇസ്ലാം മുന്നേറ്റത്തിലൂടെ ഈ മുസ്ലിം വാരിയേഴ്സ് പിടിച്ചടക്കി എന്നുള്ളത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു രേഖപ്പെടുത്തലിനെ ഒരു വട്ടം കൂടെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്രായേൽ എന്നുള്ള ജൂത രാഷ്ട്രത്തിന് ആ പേര് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഇറാൻ ഇപ്പോൾ പരീക്ഷണം നടത്തിയിരിക്കുന്ന ഈ ഒരു ബാലിസ്റ്റിക് മിസൈലിന് ഖൈബർ ഷേക്കൻ എന്നുള്ള പേര് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് യുദ്ധവിദഗ്ധർ ഒന്നടങ്കം പറയുന്നത്. ഇറാന്റെ ആർമി ചീഫ് വെളിപ്പെടുത്തിയിരിക്കുന്നത് ഇതൊരു സ്ട്രാറ്റജിക് ലോങ് റേഞ്ചിലുള്ള മിസൈലാണ് എന്നുള്ളതാണ്. 2015 ഇറാനും വെസ്റ്റും തമ്മിലുള്ള ഒരു എഗ്രിമെന്റ് ഉണ്ടായിരുന്നു. ആ ഒരു ആണവ കരാറിനെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകളും അതോടൊപ്പം നെഗോസിയേഷനും ഒക്കെ ഇങ്ങനെ നടക്കുകയുണ്ടായി. ആ ചർച്ചകളെല്ലാം പരാജയപ്പെട്ട് അതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ഇത്തരത്തിലുള്ള അതിഭയാനകമായ ശക്തിയുള്ള ഒരു ബാലിസ്റ്റിക് മിസൈൽ ഇറാൻ പരീക്ഷണം നടത്തി വിജയിപ്പിച്ചത്. 1979 ഇറാൻ റെവല്യൂഷൻ നടക്കുന്ന ആ സമയം അതിന്റെ ഒരു ആനിവേഴ്സറി കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം നടത്തി അല്ലെങ്കിൽ ലോകത്തിനു മുന്നിൽ ആ മിസൈലിനെ കുറിച്ച് അവർ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് തികച്ചും യാദൃശ്ചികമായി സംഭവിച്ചതാണ് എന്ന് വിശ്വസിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് നയതന്ത്ര വിദഗ്ധരും യുദ്ധ വിദഗ്ധരും ഒന്നുപോലെ പറയുന്നത്. കാരണം ഇറാൻ ആണവ ശക്തിയാകുന്നതിനെ പൂർണ്ണമായും തടയുന്നതിന് വേണ്ടിയിട്ട് മുന്നിലേക്ക് വന്നിരിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. ഏതൊരു കാരണവശാലും ഇറാനെ ഒരു ആണവ ശക്തിയായി മാറാൻ അനുവദിക്കില്ല എന്നും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ എല്ലാം തന്നെ തച്ചു തകർക്കുമെന്നും ഇസ്രായേൽ വെളിപ്പെടുത്തി കഴിഞ്ഞു. അത്തരത്തിലുള്ള ഒരു സംഘർഷം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമാണ്. അതിനിടയിലാണ് ഇപ്പോൾ നടത്തിയ അവസാന തല ചർച്ചകളുമൊക്കെ പരാജയത്തിലേക്ക് പോകുകയും അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഈ February 9 ഇത്തരത്തിലുള്ള ഒരു മിസൈൽ വിജയകരമായി പരീക്ഷണം നടത്തി ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൂടാതെ മാനസികമായി ഒരു മുൻതൂക്കം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇസ്രായേലിനെ ഒന്ന് ഭയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നേരത്തെ ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിലൂടെ ഒരു ജൂത കോട്ട തന്നെ പിടിച്ചടക്കിയ ആ ഒരു പേര് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മിസൈലിന് ഖൈബർ ഷേക്കൻ എന്നുള്ള പേര് കൂടെ നൽകിയിരിക്കുന്നത് എന്നുള്ളതും വ്യക്തമാക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഖൈബർ ഷേക്കൻ എന്ന് പറയുന്ന ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിന് ഒരു ഭീഷണിയായി തീരുമെന്ന് പറയുന്നത്? അതിന്റെ ആദ്യത്തെ കാരണം ഇതിന്റെ ദൂരപരിധി തന്നെയാണ്, ഇതിന്റെ റേഞ്ച് തന്നെയാണ്. 1450 km റേഞ്ച് ആണ് ഈ ഒരു ബാലിസ്റ്റിക് മിസൈലിനുള്ളത്. സർഫസ് ടു സർഫസ് ഒരു ലോങ് റേഞ്ച് മിസൈൽ തന്നെയാണ് ഈ ഖൈബർ ഷേക്കൻ. ഈ ഒരു മിസൈലിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഖര ഇന്ധനമാണ്, സോളിഡ് ഫ്യൂൽ ആണ്. സെൽഫ് പ്രൊപ്പൽഡ് ആയിട്ടുള്ള ഈ ഒരു മിസൈൽ യഥാർത്ഥത്തിൽ ഒരു ലൈറ്റ് വെയ്റ്റ് മിസൈൽ ആണ്. ഇതിന്റെ എടുത്തു പറയേണ്ട മറ്റൊരു സവിശേഷത ഇതിന്റെ വേഗത തന്നെയാണ്. വളരെ അത്യുഗ്രമായിട്ടുള്ള വേഗതയിൽ കുതിച്ചു പായാൻ കഴിയുന്ന ഈ ഒരു മിസൈലിന്റെ ഗതി നിർണയവും വളരെ എളുപ്പത്തിന് നടത്താൻ കഴിയുമെന്നുള്ളതും വളരെ അനായാസമായ രീതിയിൽ ഇതിന്റെ ഗതി നിർണയം നടത്താൻ കഴിയും എന്നുള്ളതും ഇതിനെ അത്യന്തം അപകടകാരിയാക്കി മാറ്റുന്നു. 1450 km റേഞ്ച് ഉണ്ട് എന്ന് പറയുമ്പോൾ ഇറാന്റെ വെസ്റ്റേൺ അതിർത്തികളിൽ നിന്നും ഇസ്രായേലിലേക്കുള്ള ദൂരം വെറും 1000 km മാത്രമാണ്.
അങ്ങനെ നോക്കുമ്പോൾ ഇസ്രായേലിന്റെ വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളും ഇസ്രായേലിന്റെ തലസ്ഥാനം ഉൾപ്പെടെ ഈ ഒരു മിസൈലിലൂടെ നശിപ്പിക്കാനും ആക്രമിക്കാനും കത്തിക്കാനും ഒക്കെ കഴിയും എന്നുള്ളത് ഇറാൻ ഇസ്രായേലിനെ മനസ്സിലാക്കി കൊടുക്കുന്നതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണം ഇപ്പോൾ നടത്തിയിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് എന്നാൽ ഈ പറയുന്ന ആ ഒരു ദൂരപരിധി മാത്രമല്ല ഇതിന്റെ എടുത്തു പറയേണ്ട മറ്റൊരു സവിശേഷത ഇറാൻ വെളിപ്പെടുത്തിയിരിക്കുന്നത് ലോകത്തെ ഏറ്റവും മികച്ച ആന്റി മിസൈൽ സംവിധാനമായ അല്ലെങ്കിൽ വ്യോമ പ്രതിരോധ സംവിധാനം തന്നെയായ അയൺ ഡോമിനെ തകർത്തെറിഞ്ഞുകൊണ്ട് അതിനുള്ളിലേക്ക് കടന്നു കയറി ആ അയൺ ഡോമിന്റെ പ്രതിരോധം തകർത്തുകൊണ്ട് ഇസ്രായേലിനകത്തേക്ക് ഇതിന് പ്രവേശിക്കാൻ കഴിയും ആക്രമണം നടത്താൻ കഴിയും എന്നുള്ളതാണ് നമുക്ക് ഏവർക്കും അറിയാം ലോകത്തെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇസ്രായേലിന്റെ അയൺ ഡോം ആ അയൺ ഡോമിനെ കീറി മുറിച്ചുകൊണ്ട് അതിനെ നശിപ്പിച്ചുകൊണ്ട് അതിനെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഇസ്രായേലിനുള്ളിലേക്ക് ഇത്തരത്തിൽ കടന്നു കയറാൻ കഴിയുന്ന ഒരു മിസൈലാണ് ഒരു ബാലിസ്റ്റിക് മിസൈലാണ് ഈ ഖൈബാർ ഷേക്കൻ എന്ന് ഇറാൻ വെളിപ്പെടുത്തുമ്പോഴും ഇസ്രായേലിന്റെ എല്ലാ ഏരിയയിലും കവർ ചെയ്യാനുള്ള ഒരു റേഞ്ച് ഒരു ദൂരപരിധി ഈ ഒരു മിസൈലിനുണ്ട് എന്ന് ഇറാൻ വെളിപ്പെടുത്തുമ്പോഴും തീർച്ചയായും അത് ഇസ്രായേലിനെ ഭീഷണി തന്നെയാണ് എന്നുള്ളത് വ്യക്തമാണ് ലോകത്തെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നായി പേരെടുത്ത ഈ ഒരു അയൺ ഡോം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലും സൗദി അറേബ്യ യുഎഇയിലും ഒക്കെ ഇത്തരത്തിലുള്ള ഒരു ഡിസ്കഷൻസ് ഇസ്രായേലുമായി നടന്നുകൊണ്ടിരിക്കുകയാണ് നിരവധി ഇത്തരത്തിലുള്ള അയൺ ഡോമുകൾ അവർ വാങ്ങി അവരുടെ രാജ്യ അതിർത്തികളിൽ വിന്യസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇസ്രായേലുമായിട്ടുള്ള ചർച്ചകൾ ഏകദേശം ഒരു ഫൈനൽ പൊസിഷനിൽ നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ ഇറാൻ ഇത്തരത്തിലുള്ള ഒരു മിസൈൽ പരീക്ഷണം നടത്തുകയും അതുകൂടാതെ ആ മിസൈലുകൾക്ക് ഈ ഖൈബാർ ഷേക്കൻ എന്ന് പറയുന്ന മിസൈലിന് തീർച്ചയായും ഈ അയൺ ഡോമിനെ നശിപ്പിക്കാനും നിഷ്പ്രഭമാക്കാനും കഴിയുമെന്നുള്ള വെളിപ്പെടുത്തൽ നടത്തുന്നത് അതുകൊണ്ട് തന്നെ ഇസ്രായേലും സൗദി അറേബ്യയും യുഎഇയും ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായിട്ട് നടക്കുന്ന ഈ അയൺ ഡോം സംവിധാനത്തിന്റെ വ്യാപാര ചർച്ചകളും ഒക്കെ ഇത് ഒരു തടയിടും എന്നുള്ളത് തന്നെയാണ് നയതന്ത്ര വിദഗ്ധർ ഒന്നടങ്കം പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണം ഇറാൻ നടത്തിയത് തീർച്ചയായും യുഎസിനെയും ഒന്ന് ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ കാരണം ഈ മിഡിൽ ഈസ്റ്റിലുള്ള യുഎസ് സൈനിക താവളങ്ങൾക്കുമൊക്കെ ഇത്തരത്തിൽ ചീറിപ്പാഞ്ഞു വരുന്ന ഇറാന്റെ മിസൈലുകൾ ഒരു ഭീഷണിയായി തീരും എന്നുള്ളത് കൊണ്ടാണ് യുഎസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധി ജെലീന പോർട്ടർ ഇപ്രകാരമുള്ള ഒരു പ്രസ്താവനയാണ് ഇതിനെക്കുറിച്ച് പുറത്തുവിട്ടത് ഇറാന്റെ ഇത്തരത്തിലുള്ള പുതിയ ആയുധ പരിശീലനവും പുതിയ ആയുധങ്ങളുടെ നിർമ്മാണവും ഒക്കെ തീർച്ചയായും ഒരു ആണവ നിർവ്യാപന കരാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ ലംഘനമാണ് എന്നും ഇത് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്ക് ഭീഷണി ഉണ്ടാക്കുന്നതാണ് എന്നും ആണവ നിർവ്യാപന കരാറിന്റെ ചർച്ചകൾ നടക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളും ഡെവലപ്മെന്റ്സും ഒക്കെ നടത്തുന്നത് തീർച്ചയായും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നും ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ മാർഗങ്ങൾ സ്വീകരിക്കും എന്നും വളരെ വ്യക്തമാക്കിയിരിക്കുകയാണ് ഇതേ സമയം ഖൈബാർ ഷേക്കൻ എന്നുള്ള ഈ ഒരു മിസൈൽ പരീക്ഷണം നടത്തിയതിന് ശേഷം ആ നടന്ന മീറ്റിങ്ങുകളിലൊക്കെ ഇറാന്റെ സൈനിക മേധാവി വെളിപ്പെടുത്തിയത് മറ്റു ചില കാര്യങ്ങളാണ് അതായത് ഇറാൻ മിലിട്ടറി ആയുധങ്ങളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത കൈവരിച്ചു കഴിഞ്ഞു എന്നും അത്രത്തോളം തന്ത്രപ്രധാനമായ പല ആയുധങ്ങളും ഇറാന്റെ ആയുധപ്പുരയിൽ ഉണ്ട് എന്നുമാണ് അതിനോടൊപ്പം അദ്ദേഹം കൂട്ടിച്ചേർത്ത മറ്റൊരു കാര്യം ഈ യുഎസ് പ്രതിരോധം മാറ്റുകയാണ് എന്നുണ്ടെങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമായി ഇറാൻ മാറുമെന്നുള്ളതാണ് അത്രത്തോളം തന്ത്രപ്രധാനമായ പല ആയുധങ്ങളും ഇറാൻ നിർമ്മിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ദ ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്ട്രാറ്റജിക് സ്റ്റഡീസ് പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം ഇറാൻ 20 വ്യത്യസ്ത രീതിയിലുള്ള ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളും അതോടൊപ്പം തന്നെ ഡ്രോണുകളും ഒക്കെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇറാന്റെ മിസൈൽ ആയുധപുരയിൽ 800 കിലോമീറ്റർ റേഞ്ചുള്ള ക്യുആൻ 1 1800 കിലോമീറ്റർ റേഞ്ചുള്ള ക്വാഡർ 1 ഉണ്ട് എന്നുള്ളതാണ് ഇത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള പല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന നിരവധി ആയുധങ്ങൾ അതൊരു പക്ഷേ മറ്റു രാജ്യങ്ങൾക്ക് തീർച്ചയായും വെല്ലുവിളി ഉയർത്താൻ കഴിയുന്ന അവരുടെ ഏതൊരു പ്രതിരോധ സംവിധാനങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ട് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആയുധങ്ങളാണ് ഇറാൻ നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു വെളിപ്പെടുത്തലുകൾ കൂടി കഴിഞ്ഞതോടെ ഈ ഒരു പരീക്ഷണം കൂടെ കഴിഞ്ഞതോടുകൂടി ഇറാൻ ഇസ്രായേൽ സംഘർഷം അതിരൂക്ഷമായി തീർന്നിരിക്കുകയാണ് ഇറാനെ ആണവശക്തിയാകുന്നതിൽ നിന്നും തടയാനായിട്ട് എന്തു വിലയും നൽകുമെന്നാണ് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്
ഇതേ സമയം 1979-ൽ ഇറാൻ റെവല്യൂഷൻ നടന്നതിനു ശേഷം പാലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ ഇറാൻ നിയമപരമായി അംഗീകരിക്കുകയും എന്നാൽ ഇസ്രായേൽ എന്ന് പറയുന്ന ഈ ഒരു ജൂതരാഷ്ട്രത്തെ ഇതുവരെയും നിയമപരമായിട്ടുള്ള ഒരു രാജ്യമായി അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുകയാണ് അതുകൊണ്ട് തന്നെ ആ ഒരു കാലഘട്ടം മുതൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ഈ സംഘർഷം ഇങ്ങനെ നിലനിൽക്കുകയാണ് ഇസ്രായേൽ പറയുന്നത് ഇറാൻ വളരെ രഹസ്യമായിട്ട് നിരവധി ആയുധങ്ങൾ ഉണ്ടാക്കുന്നു എന്നും അവയിലേറെയും ആണവായുധങ്ങളാണ് എന്നും ഈ ആണവായുധങ്ങൾ കൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന ഈ ഒരു ജൂതരാഷ്ട്രത്തെ ഒന്നടങ്കം ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങളാണ് ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും അതിനുവേണ്ടിയിട്ട് ഇസ്രായേലിനെ അസ്ഥിരപ്പെടുത്തുന്ന പല പ്രവർത്തനങ്ങളും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തീവ്രവാദ സഹായം വരെ ഇറാൻ തേടുന്നുണ്ട് എന്നുള്ളതുമാണ് അതുകൊണ്ട് തന്നെ ഇറാനെ പോലുള്ള ഒരു രാജ്യം അതൊരു ആണവ ശക്തിയായി മാറുന്നത് തീർച്ചയായും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് വളരെയധികം ഭീഷണിയാണ് എന്നും ഒരു കാരണവശാലും അതിനെ അംഗീകരിക്കില്ല എന്നും ഒരു കാരണവശാലും അത് നടത്തിയെടുക്കാൻ സമ്മതിക്കില്ല എന്നും അതുകൊണ്ട് തന്നെ ഇറാന്റെ ആണവായുധ കേന്ദ്രങ്ങളെല്ലാം തച്ചു തകർക്കുമെന്നും വെളിപ്പെടുത്തി കഴിഞ്ഞു ഇത്തരത്തിലുള്ള ഒരു പോർവിളി ഇരു രാജ്യങ്ങളും തമ്മിൽ നേരത്തെ തന്നെ മുഴങ്ങിക്കേൽക്കുകയാണ് ഇതിനിടയിലാണ് ഇത്തരത്തിൽ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ ഉൾപ്പെടെ കവർ ചെയ്യാൻ പറ്റുന്ന അവരുടെ റേഞ്ചിനകത്ത് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പുതിയ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിക്കുകയും അതിന് നൂറ്റാണ്ടുകൾക്ക് മുന്നേ ജൂതക്കോട്ട പിടിച്ചടക്കിയ ആ ഒരു യുദ്ധത്തിന്റെ പേരും അതിനെ പ്രതിനിധാനം ചെയ്യുന്ന തരത്തിൽ അത്തരത്തിലുള്ള ഒരു ഭയമുളവാക്കുന്ന പേരും ആ ഒരു പുതിയ ആയുധത്തിന് ഇറാൻ നൽകിയിരിക്കുന്നത് ഇസ്രായേൽ ഇത്തരത്തിൽ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കുമെന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിന് മറുപടി നൽകുന്നതിനായി ഈ 2021 December 24 16 ബാലിസ്റ്റിക് മിസൈലുകൾ ഒന്നിന് പുറകെ ഒന്നായി തൊടുത്തു വിട്ടുകൊണ്ടാണ് ഇറാൻ മറുപടി നൽകിയത് ആ സമയം വെളിപ്പെടുത്തിയ പ്രസ്താവനയിൽ പറഞ്ഞത് ഇത് ഇസ്രായേലിനുള്ള താക്കീതാണ് എന്നുള്ളതാണ് ലോകരാഷ്ട്രീയം ഇത്തരത്തിൽ വളരെയധികം കലുഷിതമായിരിക്കുകയാണ് ഒരു സൈഡിൽ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള പ്രശ്നങ്ങളും റഷ്യയും അമേരിക്കയും നാറ്റോ സഖ്യങ്ങളും യൂറോപ്യൻ യൂണിയനും ഒക്കെ രണ്ട് ചേരി തിരിഞ്ഞുള്ള ഒരു യുദ്ധം ഇങ്ങനെ പൊട്ടിപ്പുറപ്പെടാനായിരിക്കുന്ന ഒരു സന്ദർഭം അതേസമയം തന്നെ ഈ ഇറാൻ ഇസ്രായേൽ സംഘർഷവും അതിരൂക്ഷമായി തീർന്നുകൊണ്ടിരിക്കുകയാണ് എന്തും സംഭവിക്കാവുന്ന അത്യന്തം അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ലോകരാഷ്ട്രീയവും ലോകവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഇവയെല്ലാം വ്യക്തമാക്കുന്നത് ഇതിന്റെ വാൽകഷ്ണം എന്തെന്നാൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായിട്ട് സൗദി അറേബ്യയും UAE യുമായിട്ടൊക്കെ ഈ അയൺ ഡോം വിൽക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഡിസ്കഷൻ ഇസ്രായേൽ നടത്തി തുടങ്ങിയിട്ട് കുറച്ചു കാലമായി അപ്പോൾ ഇത്തരത്തിലുള്ള പല മിസൈലുകളും പ്രതിരോധിക്കുന്നതിനായിട്ട് ലോകത്തെ ഏറ്റവും വളരെ ശക്തമായിട്ടുള്ള ഒരു മിസൈൽ പ്രതിരോധ സംവിധാനമായിട്ടുള്ള അയൺ ഡോം വാങ്ങാമെന്നുള്ള ഒരു അവസ്ഥയിൽ തന്നെയാണ് ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ ഇതേ സമയമാണ് ആ ഒരു അയൺ ഡോം സംവിധാനത്തെ കൂടെ തുളച്ചുകൊണ്ട് ഉള്ളിലേക്ക് പോകാൻ കഴിയുന്ന അതിനെ നിഷ്പ്രഭമാക്കാൻ കഴിയുന്ന ഒരു മിസൈൽ ഇറാൻ പരീക്ഷിക്കുകയും അത്തരത്തിലുള്ള കഴിവുകളുള്ള ഒരു മിസൈലാണ് എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ ബാലിസ്റ്റിക് മിസൈലിനെ അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത് ഇതിന്റെ പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢലക്ഷ്യങ്ങളുണ്ടോ ഈ ഒരു ബിസിനസ് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഇത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് മറ്റൊന്ന് ഇത്തരത്തിൽ അയൺ ഡോം നിഷ്പ്രഭമാക്കും എന്ന് ഇറാൻ അവകാശപ്പെടുന്ന സമയത്ത് തന്നെ ഇസ്രായേൽ അവരുടെ അതിർത്തികൾക്ക് ചുറ്റും ഒരു ലേസർ മതിൽ വിന്യസിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി എന്നുള്ള വാർത്തകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അയൺ ഡോം വളരെയധികം ചെലവേറിയ ഒരു കാര്യമാണ് എന്നും അതിനേക്കാൾ ഉപരി എഫക്റ്റീവ് ആയിട്ടുള്ള 100% എഫക്റ്റീവ്നെസ് നൽകാൻ കഴിയുന്ന ചിലവ് കുറഞ്ഞ ഒരു വ്യോമ പ്രതിരോധ സംവിധാനമായി ഈ ലേസർ വോൾ മാറുമെന്നുമൊക്കെ വ്യക്തമായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു അപ്പോൾ ഇത്തരത്തിൽ ബദ്ധ വൈരികളായിട്ടുള്ള ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ടെക്നോളജി വാർ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു ടെക്നോളജി വാർ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഇറാനാണോ ഇസ്രായേലാണോ ഈ കാര്യത്തിൽ മികച്ചത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ വന്ന ഈ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക അപ്പൊ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് മീ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം ടിൽ ദെൻ ദിസ് ഈസ് യുവർ സാജൻ സൈനിങ് ഓഫ് ലവ് യു ഓൾ ടേക്ക് കെയർ ആൻഡ് കീപ് വാച്ചിങ് D3 മീഡിയ